കർണാടകയിലെ ഉടുപ്പിയിൽ വിനോദയാത്രയ്ക്ക് പോയ രണ്ട് മലയാളി വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കോട്ടയം ഏറ്റുമാനൂർ മംഗളം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളായ അലൻ റിജി, അമൽ സി അനിൽ എന്നിവരാണ് മരിച്ചത്. ഉടുപ്പി സെന്റ് മേരീസ് ഐലൻഡിന് സമീപം കടലിൽ കുളിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അരുൺ പൂപ്പറമ്പ നൽകും വിവരങ്ങൾ. അരുൺ, എത്ര പേരുണ്ടായിരുന്നു ഇവരുടെ സംഘത്തിൽ? നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? സുജയ, 42 പേരുമായി കോട്ടയം ഏറ്റുമാനൂർ മംഗളം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയ സംഘത്തിലെ 3 പേരാണ് ഇപ്പോൾ ഈ ഉടുപ്പിയിലെ സെന്റ് മേരീസ് ഐലൻഡിലെ കടലിൽ കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. കോട്ടയം കുഴിമറ്റം സ്വദേശിയായ അമൽസി അനിൽ, ഉദയംപേരൂർ ചിറമേൽ സ്വദേശിയായ ആന്റണി ഷിനോയ്, പാമ്പാടി വെള്ളൂർ എല്ലിമള്ളൂർ സ്വദേശിയായ അലൻ റെജി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ അലൻ റെജിയുടെയും അമൽസി അനിലിന്റെയും മൃതദേഹം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ആന്റണി ഷിനോയ്ക്കായി ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ദാരുണമായ ഒരു അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. വിനോദയാത്രക്കായി കഴിഞ്ഞ ദിവസം ഈ ഉടുപ്പിയിലും മറ്റ് കർണാടകയിലെ വിവിധ മേഖലയിലേക്ക് വിനോദയാത്രക്കായി പോയ സംഘത്തിൽപ്പെട്ട 3 പേരാണ് ഇപ്പോൾ കടലിൽ കുളിക്കുന്നതിനിടെ സെന്റ് മേരീസ് ഐലൻഡിന്റെ സമീപമുള്ള കടലിൽ കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. ഒരാൾക്കായിട്ടുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. 42 അംഗ സംഘമാണ് ഇവരുടെ ബസ്സിൽ ഉണ്ടായിരുന്നത്, വിനോദയാത്രക്കായി ഈ കോളേജിൽ നിന്നും പോയിട്ടുള്ളത്. ഇതിൽ 3 പേരാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരാൾക്കായുള്ള, അതായത് അപകടത്തിൽപ്പെട്ട ഉദയംപേരൂർ സ്വദേശിയായിട്ടുള്ള ആന്റണി ഷിനോയ്ക്കുള്ള തിരച്ചിൽ ഇപ്പോഴും അവിടെ പുരോഗമിക്കുകയാണ്. രണ്ടു പേരുടെ മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സുജയ, ഓക്കെ. ഉടുപ്പിയിൽ വിനോദയാത്രയ്ക്ക് പോയ വിദ്യാർത്ഥികൾക്കാണ് ഈ ദാരുണമായ അപകടം ഉണ്ടായിരിക്കുന്നത്. അരുൺ, ഇവർ സെൽഫി എടുക്കാൻ വന്നു നിന്നപ്പോൾ തിര കൊണ്ടുപോയി എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ? അതൊരു അപകട മേഖലയാണോ? അവിടെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നോ? എങ്ങനെയാണ് ഈ കുട്ടികൾ അപകടത്തിൽ പെട്ടത്? സുജയ, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊരു അപകട മേഖലയാണ്. അവിടെ കൃത്യമായ അപകട സൂചന ബോർഡുകൾ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. അതായത് ഇതിനു മുമ്പും ഈ ഐലൻഡിന് സമീപത്ത് വെച്ച്, അവിടുത്തെ ഈ ഐലൻഡിന് ചുറ്റുമുള്ള വിവിധയിടങ്ങളിൽ വെച്ച് സമാനമായ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ അവിടെ അപകട സൂചന ബോർഡുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇത് ഈ അപകട സൂചന ബോർഡുകൾ ഉള്ള സ്ഥലത്ത് തന്നെയാണ് ഇവർ കുളിക്കാൻ ഇറങ്ങി. എന്നാൽ ഈ 3 പേരാണ് ഇപ്പോൾ അതിൽ ഈ കുളിക്കാൻ ഇറങ്ങുന്നതിനിടെ 3 പേരാണ് അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ 3 അംഗ സംഘം കുറച്ച് ആഴത്തിലോട്ട്, അതായത് അവിടുത്തെ നിയന്ത്രണരേഖ അപ്പുറത്തേക്കുള്ള ഈ കടലിന്റെ ആഴത്തിലോട്ട് പോയതാണ് അപകട കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ എന്തായാലും ലഭ്യമായി വരുന്നുണ്ട്. ഒരാൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. 42 അംഗ സംഘമാണ് ഉണ്ടായിട്ടുള്ളത്. കോട്ടയം മംഗളം കോളേജിൽ നിന്നും വിനോദയാത്രക്കായി പോയ 42 അംഗ സംഘത്തിലെ 3 പേരാണ് ഇത്തരത്തിൽ കടലിൽ കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. അതിന്റെ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നേ ഉള്ളൂ. എന്തായാലും ഒരു ദാരുണമായ ഒരു അപകടത്തിന്റെ വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. 3 പേരാണ് അപകടത്തിൽപ്പെട്ട്. 2 പേരുടെ മൃതദേഹം ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. സുജയ, ഓക്കെ. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകുന്നത്. ഏറ്റുമാനൂർ മംഗളം എഞ്ചിനീയറിംഗ് കോളേജിലെ 2 വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഒരു കുട്ടിക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.